ഹായ് ഫ്രണ്ട്സ്, ആദ്യമായിട്ട് ഇതുവരെയും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്ത് ഓരോരുത്തർക്കും എൻ്റെ വലിയ ഒരു താങ്ക്സ്. ഇന്ന് നമ്മളുടെ സീക്രട്ട് ഓഫ് സ്വാദിൽ നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ബ്രെഡ് മഞ്ചൂരിയനാണ്. നമ്മൾ ബ്രെഡ് സാൻഡ്വിച്ച്, ബ്രെഡ് ടോസ്റ്റ് ഒക്കെ കഴിച്ച് മടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഞാനിവിടെ 6 പീസ് വൈറ്റ് ബ്രെഡാണ് എടുത്തേക്കുന്നത്. ബ്രൗൺ ബ്രെഡാണ് നല്ലത്, പക്ഷേ ഇപ്പോൾ എനിക്ക് വൈറ്റ് ബ്രെഡാണ് കിട്ടിയേക്കുന്നത്, അതുകൊണ്ട് വൈറ്റ് ബ്രെഡ് എടുക്കുന്നു. നമുക്കതിൻ്റെ സൈഡൊക്കെ ഒന്ന് മുറിച്ച് കളയാം. ആ സൈഡ് ഇരുന്നുകൊണ്ട് കുഴപ്പമുണ്ടായിട്ടല്ല, അത് ഒന്ന് ക്രിസ്പ് ആവാനും ഒരു ഭംഗിക്ക് വേണ്ടിയിട്ടാണ് നമ്മളത് ചെയ്യുന്നത്. ഇതിൻ്റെ സൈഡൊക്കെ ഒന്ന് ശരിക്കും കട്ട് ചെയ്തിട്ട് നമുക്കതിനെ 4 പീസായിട്ട് ഒന്ന് മുറിച്ചെടുക്കാം. അതുപോലെ നമുക്ക് എല്ലാ ബ്രെഡും സൈഡ് കളഞ്ഞ് മുറിച്ചെടുക്കാം. ഇനി നമുക്കൊരു പാൻ വെച്ച് ഈ ബ്രെഡ് പീസസിനെ ഒന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കാം. നമുക്ക് വേണമെങ്കിൽ ഫുള്ളായിട്ട് റോസ്റ്റ് ചെയ്തിട്ട് കട്ട് ചെയ്ത് എടുക്കുകയും ചെയ്യാം. പക്ഷേങ്കിൽ അന്നേരം ഈ പീസസ് അത്രയും ഷാർപ്പായിട്ട് കട്ട് ചെയ്യാൻ പറ്റില്ല. ഇനി നമുക്കതിനെ ഒന്ന് തിരിച്ചിടാം. ഇങ്ങനെ ബ്രെഡ് തിരിച്ച് മറിച്ച് വിട്ട് ഒന്ന് ക്രിസ്പിയാക്കി നമ്മൾ എടുക്കണം. ഇപ്പം ഏകദേശം ആയിട്ടുണ്ട്. നമുക്ക് ഇതിനെ എടുത്ത് മാറ്റി വയ്ക്കാം. ഇനി ഒരു കടായി എടുത്ത് അതിലേക്ക് 1 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് 1 ടേബിൾ സ്പൂൺ വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞ് ഇട്ടിട്ടുണ്ട്. ഒന്ന് ബ്രൗൺ ആകുമ്പം അതിലേക്ക് 1 ടേബിൾ സ്പൂൺ ഇഞ്ചി പേസ്റ്റ് ഇട്ട് കൊടുക്കാം. ഇഞ്ചി നല്ലോണക്കൊന്ന് ഫ്രൈ ആയി കഴിയുമ്പോൾ അതിലേക്ക് ഉള്ളി പീസാക്കി അരിഞ്ഞത് അല്ലെങ്കിൽ ക്യൂബ്സ് ആയിട്ട് അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. ഉള്ളി ഒന്ന് ട്രാൻസ്പെറൻ്റ് ആയി കഴിയുമ്പോൾ അതിലേക്ക് ഒരു ക്യാപ്സിക്കം ക്യൂബ്സ് ആയിട്ട് അരിഞ്ഞിടാം. അതും ഒന്ന് വഴന്ന് വരുമ്പോൾ നമുക്ക് ഒരു ടൊമാറ്റോ ഡീസീഡ് ചെയ്തത് ഇട്ട് കൊടുക്കാം. അതിൻ്റെ സീഡൊക്കെ എടുത്ത് മാറ്റിയത്, നമുക്ക് അതിൻ്റെ വെള്ളമൊന്നും വേണ്ട. അതൊന്ന് വഴന്ന് കഴിയുമ്പോൾ നമുക്കതിലേക്ക് 2 പച്ചമുളക് കീറിയിട്ട് കൊടുക്കാം. ഇനി അടുത്തായിട്ട് 2 ടേബിൾ സ്പൂൺ ടൊമാറ്റോ സോസ് ഇട്ട് കൊടുക്കാം. അതിലേക്ക് 1 ടേബിൾ സ്പൂൺ സോയ് സോസ്, 1/2 ടേബിൾ സ്പൂൺ റെഡ് ചില്ലി സോസ്, 1/4 ടേബിൾ സ്പൂൺ ഗ്രീൻ ചില്ലി സോസ് ഇട്ട് കൊടുക്കാം. ഈ സോസൊക്കെ ഞാൻ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയതാണ്, അതുകൊണ്ട് ഹെൽത്തിയുമാണ്. അതോ നിങ്ങളുടെ കയ്യിൽ റെഡ് ചില്ലി സോസും ഗ്രീൻ ചില്ലി സോസും ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മുളക് യൂസ് ചെയ്യാം. ഇനി ഇച്ചിരി കുരുമുളക് ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. 1/4 ടീസ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കാം. നമുക്ക് ശരിക്കൊന്ന് ഇളക്കി മിക്സ് ചെയ്യാം. ഒരു 1/4 ടീസ്പൂൺ വിനാഗിരിയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ സോസ് എല്ലാം നമ്മുടെ ഈ വെജിറ്റബിൾസ് ഒന്ന് പിടിക്കുന്നതിന് വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. ഗ്യാസ് ഒത്തിരി നേരം ഓൺ ആണെങ്കിൽ നമ്മുടെ സോസ് എല്ലാം പറ്റിപ്പോവും, അപ്പോൾ നമ്മുടെ ബ്രെഡിൽ പിടിക്കത്തില്ല. ഇനി നമുക്ക് നമ്മുടെ ബ്രെഡ് എടുത്ത് ഇതിലേക്കിട്ട് ശരിക്കൊന്ന് മിക്സ് ചെയ്ത് എടുക്കാം. ഇങ്ങനെ ചെയ്തുകൊണ്ട് നമ്മുടെ ബ്രെഡ് ഒത്തിരി അങ്ങ് സോഗിയായി പോകത്തില്ല. അതിനെ ശരിക്കൊന്നിട്ട് മിക്സ് ചെയ്ത് എടുക്കണം. നിങ്ങൾക്കൊക്കെ വേണമെങ്കിൽ 2 സ്പൂൺ വെച്ചിട്ട് 2 കൈ കൊണ്ടൊന്ന് പിടിച്ച് മിക്സ് ചെയ്യാം. അപ്പം ശരിക്കും എല്ലാ ബ്രെഡിലും അത് പിടിക്കണം. ഇപ്പോൾ ഏകദേശം മിക്സ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇച്ചിരി മല്ലിയിലയിട്ട് ഗാർണിഷ് ചെയ്ത് മിക്സ് ചെയ്ത് എടുക്കാം. ഇനി നമുക്കൊരു സർവിംഗ് ഡിഷിലേക്ക് മാറ്റാം. അപ്പം നമ്മുടെ ബ്രെഡ് മഞ്ചൂരിയൻ റെഡി ആയിട്ടുണ്ട്. വളരെ എളുപ്പമാണ്. നിങ്ങൾക്ക് മനസ്സിലായി കാണും, വളരെ ഈസിയാണ്. നിങ്ങൾ
ട്രൈ ചെയ്ത് നോക്കി നിങ്ങളുടെ കമൻസ് അറിയിക്കുക. ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനിയൊരു വീഡിയോ ആയിട്ട് കാണുന്നതിന് വരെ നിങ്ങൾക്ക് എല്ലാവർക്കും ബൈ. താങ്ക് യു.